കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ കൃഷ്ണ. രാമ ഓം നമോ ഹരേ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീദപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം ദം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരവദാമതായ നഗരഗ്രാമതാരിണെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരുർഗലിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ ബാന്ധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഗ്യം മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീ ഗുരുദേവ് കി ജയ. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ കൃഷ്ണായ വാസുദേവായ ഹരയെ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്തിയാഖ്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ കൃഷ്ണ. ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല മഴയാണ് മാതാജി, ഇടയ്ക്കിടയ്ക്ക് നെറ്റ് പോയി, അതാണ് വായിക്കാതെ. വോയിസ് കട്ടാവുന്നുണ്ടായിരുന്നു. അതാണ് ഇത്. ഭാവാർത്ഥം നോക്കണ. ശ്ലോകം 18. യേഭ്യോ അക്ഷാം മനസാ ബുദ്ധിസാരഥി മനകർമ്മഭിരാക്ഷിപ്തം ശുഭാർത്ഥേ ധാരയധിയ. വിവർത്തനം. ഭാവാർത്ഥം. ശിലപ്രഭുപാദ് ജയ്. ശിലപ്രഭു. മനസ്സ് ഉത്തരോത്തരമായി ആത്മീയമായി തീരുമ്പോൾ അതിനെ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവലിക്കുകയും ബുദ്ധിയാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. ഭൗതിക പ്രവർത്തനങ്ങളിൽ അത്യന്തം നിമഗ്നമായ മനസ്സിനെ പരമദിവ്യോത്തമ പുരുഷന്റെ സേവനത്തെ വ്യാപൃതമാക്കുകയും അപ്രകാരം പൂർണ്ണമായ അതീന്ദ്രിയാവബോധത്തെ സ്ഥിരീകൃതമാക്കുകയും വേണം. ഒരു താമര ചെളിയിൽ നിന്ന് ആ ചെളിയിൽ ഒട്ടാതെ നിൽക്കണ പോലെ, ഇലകൾ വെള്ളത്തിൽ ഒട്ടാതെ നിൽക്കണ പോലെ നമ്മളെ ഭൗതികതയിലാണെങ്കിലും അതില് അധികം കുടുങ്ങാതെ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് പഠിക്കണം. ഭാവാർത്ഥം. മനസ്സിനെ ആത്മീയവരിക്കുന്നതിനുള്ള പ്രഥമ നടപടിയായ ശ്വസന പ്രക്രിയയെ നിയന്ത്രിച്ചുകൊണ്ടുള്ള വീണ്ടും പോയ
ഇല്ല പോയില്ല മാതാജി. നിയന്ത്രിച്ചുകൊണ്ടുള്ള പ്രാണായാമം അഥവാ പ്രാണവായുവിനെ പൂർണ്ണമായും നിയന്ത്രിക്കുക എന്ന യോഗാഭ്യാസം അല്ലെങ്കിൽ അപൂർവ ദുർന്യായമായ ക്രിയ എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ പ്രാണായാമ ക്രിയയുടെ പരമമായ അവസ്ഥ മോഹനിദ്രയിൽ സ്ഥിരീകൃതമായിരിക്കുകയാണ്. നമ്മള് ഇങ്ങനെ ശരിക്കായിട്ട് പ്രാണായാമം ചെയ്യാം, ശ്വാസത്തെ നിയന്ത്രിക്കുക. അത് മോഹനിദ്രയിൽ സ്ഥിരീകൃതമായിരിക്കുകയാണ്. ശാസ്ത്രീയമായി ഇതിനെ സമാധി എന്ന് വിശേഷിപ്പിക്കുന്നു. നമ്മൾ ഇതിൽ നിന്നെല്ലാം മുക്തമായി എന്ന് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് അങ്ങനെ ഇരിപ്പിക്കുകയാണ്. പക്ഷെ ഈ സമാധി അവസ്ഥ പോലും ഭൗതികതയിൽ നിമഗ്നമായ മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെടുന്നുവെന്ന് അനുഭവങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ദൃഷ്ടാന്തമായി മഹായോഗിയായ വിശ്വാമിത്ര മുനി സമാധിയിലായിരുന്നെങ്കിൽ പോലും കാമത്തിന് ഇരയായിത്തീർന്ന് ആരെ കണ്ടപ്പോൾ മേനകയുമായി, മേനകയെ കണ്ടപ്പോൾ മേനകയുമായി സംഭോഗത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ചരിത്രത്തിൽ മുമ്പേ തന്നെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭോഗാസക്തമായ പ്രവർത്തനങ്ങൾക്ക് വിരാമം ഇടാൻ മനസ്സ് ആഗ്രഹിക്കുമെങ്കിലും അബോധ മനസ്സ് ഭോഗാസക്തമായ പൂർവ്വചര്യകളെ കുറിച്ച് സ്മരിക്കുന്നതിനാൽ അത് ആത്മസാക്ഷാത്കാരത്തിൽ പൂർണ്ണമായും വ്യാപരിക്കുന്നതിൽ ഒരുവനെ ശല്യപ്പെടുത്തുന്നു. മനസ്സാണ് നമ്മുടെ പിടികെട്ട് പോകുക. നമ്മൾ ഇന്ന് കൃത്യമായിട്ട് നാമം ജപിക്കണം, വേറെ ഒന്നിലും ശ്രദ്ധ പോവരുത് എന്ന് വിചാരിച്ചിരിക്കുമ്പോ മനസ്സ് പോകും. എവിടെയൊക്കെ പോകാൻ പറ്റും അവിടെയൊക്കെ പോയിട്ട് വരും അല്ലെ. അപ്പൊ കുറെ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണ നമ്മൾ ജപിക്കണം മാത്രമേ ഉള്ളൂ, നാവ് കൊണ്ട് ജപിക്കണ മനസ്സിലൊന്നും തട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാവും. അതുകൊണ്ടാണ് പരമദിവ്യോത്തമ പുരുഷന്റെ സേവനത്തെ മനസ്സിനെ സ്ഥിരീകൃതമാക്കുക എന്ന ഭദ്രമായ തന്ത്രം ശ്രീ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിക്കുന്നത്. ആ നാമങ്ങളിൽ, ആ വാക്കുകളിൽ മാത്രം ഹരേ എന്ന് പറയുമ്പോ ഹരേ എന്ന് ചിന്തിക്കുക, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോ ആ വാക്കുകളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ട് നാമം ചൊല്ലാൻ ശ്രമിച്ചു നോക്കാം. എന്നാലും ഒരു 2 or 3 ചൊല്ലുമ്പോഴത്തേനും നമ്മുടെ ശ്രദ്ധ അവിടെ നിന്ന് പോകും അല്ലെ. അപ്പൊ അത് അർജുനൻ പോലും പറയുന്നുണ്ട് അല്ലെ, മനസ്സിനെ പിടിച്ചു കെട്ടാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന്. അതുകൊണ്ടാണ് പരമദിവ്യോത്തമ പുരുഷന്റെ സേവനത്തെ മനസ്സിനെ സ്ഥിരീകൃതമാക്കുക എന്ന ഭദ്രമായ തന്ത്രം ശ്രീ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനും ഋജുവായ ഈ പ്രക്രിയയെ ഭഗവത്ഗീത 6:47 ഉപദേശിച്ചിരിക്കുന്നു. അപ്രകാരം മനസ്സ് ആത്മീയമായി ശുദ്ധമാക്കപ്പെടുകയാ ശ്രവണം, കീർത്തനം തുടങ്ങിയ വിവിധ ഭക്തിയുത പ്രവർത്തനങ്ങളിലൂടെ ഒരുവൻ തൽക്ഷണം ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുദ്ധ സേവനത്തിൽ സ്വയം വ്യാപൃതനാകുന്നു. ശരിയായ മാർഗനിർദ്ദേശത്താൽ അനുഷ്ഠിക്കുന്നത് വഴി പ്രക്ഷുബ്ധമായ മനസ്സിന് പോലും മധ്യപുരോഗമനത്തിനുള്ള സുനിശ്ചിതമായ പ്രവർത്തന പദമായി തീരുന്നു. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ കൊണ്ടുവരണം. എവിടെ പോയാലും അതിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം അല്ലെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആറ് 47 എന്താ പറഞ്ഞിരിക്കണേ നമുക്കൊന്ന് നോക്കാം. യോഗിനാം സർവഭാവേ യോഗിനാമപി സർവേഷാം മൽക്കതീരാനന്ദ യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമയയുക്തതമോ മദഃ. പൂർണ്ണ വിശ്വാസത്തോടെ, ഭഗവാനിലുള്ള പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളും വെച്ച് ഉത്തമ യോഗി. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇനി ശ്ലോകം 19 നോക്കാം. തത്രൈകാവയവം ധ്യായേത് വിച്ഛിന്നേന ചേതസാ മനോ നിർവിഷയം യുക്ത്വാ തദാ കിഞ്ചന ന സ്മരേത് പദം തത്പരമം വിഷ്ണോർ മനോ യത്ര പ്രസീദതി. ഹരേ കൃഷ്ണ. തത്ര അതിനുശേഷം ഏക അവയവം ശരീരാവയവങ്ങൾ ധ്യായേത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവ്യച്ഛിന്നേന ചേതസ
മനസ്സിനാൽ മനസ്സിനാൽ മനഃ മനസ്സ് മനസ്സ് നിർവിഷയം ഇന്ദ്രിയ വിഷയങ്ങളാൽ മലിനീകരിക്കപ്പെടാതെ മലിനീകരിക്കപ്പെടാതെ യുക്ത യോജിപ്പിച്ചുകൊണ്ട് കൊണ്ട് തതഃ അതിനുശേഷം അതിനുശേഷം കിഞ്ചന എന്തെങ്കിലും എന്തെങ്കിലും ന അരുത് പരേത് ചിന്തിക്കുക പദം വ്യക്തിത്വം ചിത്തം തദ്ദത് പരമ പരമമായ വിഷ്ണു വിഷ്ണുവിന്റെ പദം മനസ്സ് മനസ്സ് മനഃ മനസ്സ് എത്ര അതിന്മേൽ അതിന്മേൽ അപ്പൊ എന്താ പറയണത് പ്രസീദതി യോജിപ്പിക്കുന്നു യോജിപ്പിലായിത്തീരുന്നു വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാൽ ജയശിലപ്രഭു അനന്തരം പരിപൂർണ ശരീരത്തിന്റെ സംപ്രത്യത്തിൽ നിന്നും വ്യതിചലിക്കാതെ വിഷ്ണുവിന്റെ ഓരോ അവയവത്തെയും ഒന്നിനു പുറകെ മറ്റൊന്നായി ധ്യാനിക്കണം. ഇവിടെ എന്താ പറയണ ശുകദേവ് ഗോസ്വാമി പറയണം ഒന്നിനു പുറകെ മറ്റൊന്നായി ധ്യാനിക്കണം. ആ പ്രകാരം എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും മനസ്സ് സ്വതന്ത്രമായി തീരുന്നു. പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു പരമസത്യമാകയാൽ മനസ്സ് പരിപൂർണമായും അദ്ദേഹത്തിൽ മാത്രം ലയിക്കുന്നു. പിന്നെ ചിന്താ വിഷയമായി മറ്റൊന്നും തന്നെ മനസ്സിലുണ്ടായിരിക്കില്ല. അപ്പൊ ശുകദേവ് ഗോസ്വാമി പറയാണ് പ്രധാന തത്വമാണ് പറയുന്നത് വിരാട് പുരുഷനെ കുറിച്ച് ധ്യാനിക്കാം. വിഷ്ണുവിന്റെ ഓരോ അവയവത്തെയും, അതായത് ഈ ലോകം മുഴുവൻ ഭഗവാന്റെ തന്നെ ഓരോ അവയവങ്ങളാണ് അല്ലെ. പർവ്വതം, ശിഖിരം, തല അങ്ങനെ വന്നിട്ട് എല്ലാതും ഓരോരോ അവയവങ്ങളാണ്. അപ്പൊ വിരാട് പുരുഷ ധ്യാനമാണ് ഉദാഹരണം. ചെടികളെയും അത് ഇതൊക്കെ ഭഗവാന്റെ തന്നെ ഒരേ ഭാഗം, അല്ലെങ്കിൽ മരങ്ങളെ കണ്ടാലും അല്ലെങ്കിൽ ജീവസത്തകൾ കണ്ടാലും ഇത് ഭഗവാന്റെ ഭാഗം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കണം. അല്ലാണ്ട് ഭഗവാന്റെ ഒരു രൂപത്തിൽ മാത്രമായാലും മനസ്സിനെ പിടികിട്ടില്ല. എന്തിലും മനസ്സ് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് വിചാരിക്കണം? വിരാട് പുരുഷ ഒരു ധ്യാനമാണ് അന്തിമ ലക്ഷ്യം. മനസ്സ് ഭഗവാന് സ്ഥിരമാകാൻ സഹായിക്കുന്ന പ്രാരംഭമായ ധ്യാന രീതിയാണത് എന്നാണ് പറയുന്നത്. പിന്നീടാണ് ഭക്തൻ, അപ്പോൾ ഒരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഭക്തൻ സച്ചിദാനന്ദ ആ രൂപത്തില് സ്വരൂപത്തിലും ദിവ്യലീലകളിലും നാമത്തിലും കൂടുതൽ ആഴത്തിലുള്ള ഭക്തിയിലേക്ക് വളരാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. വിഷ്ണുവിന്റെ ഓരോ അവയവത്തെയും ഒന്നിനു പുറകെ മറ്റൊന്നായി ധ്യാനിക്കണം. ഭഗവാന്റെ പാദം ആദ്യം നോക്കുക, അത് കഴിഞ്ഞ് കാൽമുട്ടുകള്, തുട, ഭഗവാന്റെ നാഭി, അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾക്ക് ഭഗവാനില് ഉറച്ച ശ്രദ്ധ കിട്ടും. ഭാവാർത്ഥം സന്തോഷത്തിന് വേണ്ടിയുള്ള പുരോഗമനപരമായ അന്വേഷണത്തിന്റെ അന്തിമ ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു ഭഗവാനുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കുകയാണെന്ന് വിഷ്ണുവിന്റെ ബാഹ്യശക്തിയിൽ സംഭ്രാന്തരായ വിഡ്ഢികളായ മനുഷ്യർ അറിയുന്നില്ല അല്ലെ. സന്തോഷം തേടി മറ്റു പലയിടങ്ങളിലും ഓടി നടക്കണ്. എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ഓരോ ഭാഗങ്ങളിലും ചിന്തിച്ചുകൊണ്ട് അതിൽ സന്തോഷം കണ്ടെത്തണം. പരമദിവ്യോത്തമ പുരുഷന്റെ വ്യത്യസ്തങ്ങളായ അതീന്ദ്രിയ രൂപങ്ങളുടെ അസംഖ്യ വിസ്തരണമാണ് വിഷ്ണു തത്വം. അതായത് രാമന്റെ രൂപം ആലോചിക്കുക, നരസിംഹ ഭഗവാന്റെ രൂപം ആലോചിക്കുക, ബാലകണ്ണന്റെ രൂപം ആലോചിക്കുക, അങ്ങനെ ഓരോ അതീന്ദ്രിയ രൂപങ്ങളുടെ അസംഖ്യ വിസ്തരണമാണ് വിഷ്ണു തത്വം. വിഷ്ണു തത്വത്തിന്റെ പരമമായ രൂപം സർവകാരണങ്ങളുടെയും പരമകാരണമായ കൃഷ്ണ ഭഗവാൻ. സർവകാരണങ്ങളുടെയും പരമകാരണമായ കൃഷ്ണ ഭഗവാൻ അഥവാ ഗോവിന്ദനാകുന്നു. ആകയാൽ വിഷ്ണു ചിന്ത അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ വിഷ്ണുവിന്റെ അതീന്ദ്രിയ രൂപത്തെ വിശേഷം ശ്രീകൃഷ്ണനെ ധ്യാനിക്കുകയാണ് ധ്യാന വിഷയത്തെ സംബന്ധിക്കുന്ന അവസാന വാക്ക്. അത് നമ്മൾക്ക് അങ്ങനെ തന്നെയാണ് വരിക അല്ലെ. പശുവിനെ എരിയത്ത് നിൽക്കണത്, അല്ലെങ്കിൽ ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് അങ്ങനെ കാല് പിണച്ചുകൊണ്ട് നിൽക്കണത്, ആ ഭഗവാനെ കൃഷ്ണനെയൊക്കെ നമുക്ക് എപ്പോഴും ഓർമ്മ വരും. ഈ ധ്യാനം തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്നും ആയിരിക്കണം, താഴെ നിന്ന് അല്ലെ. അതിൽ നിന്ന് എന്നിരുന്നാലും ഒരുവൻ ഭഗവാന്റെ പൂർണ്ണരൂപത്തെ വിസ്മരിക്കുകയോ അതിൽ നിന്ന് വ്യതിചലിക്കുകയോ മുഴുവനായിട്ടുള്ള രൂപം മനസ്സിൽ പതിപ്പിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ ഒരേ ഭാഗങ്ങളിൽ നിന്ന് തുടരുക. അപ്രകാരം ഒരുവൻ അദ്ദേഹത്തിന്റെ വിവിധ ഭാഗങ്ങളെ ഓരോന്നോരോന്നായി സ്മരിക്കുന്നതിന് പരിശീലിക്കണം. ഇവിടെ ഈ ശ്ലോകത്തിൽ പരമപുരുഷനായ ഭഗവാൻ അമൂർത്തകനല്ലെന്ന് അല്ലെങ്കിൽ അവ്യക്തിഗതനല്ലെന്ന് സ്പഷ്ടമായി ദൃഢീകരിച്ചിരിക്കുന്നു.
അദ്ദേഹം ഒരു വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ രൂപം അഥവാ ശരീരം ബദ്ധാത്മാക്കളായ നമ്മളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അല്ലാത്ത പക്ഷം പ്രണവത്തിൽ, എന്താണ് പ്രണവം? ഓംകാരം. പ്രണവത്തിൽ നിന്നും ആരംഭിച്ച് വിഷ്ണു സ്വരൂപത്തിന്റെ അവയവങ്ങളിൽ അവസാനിക്കുന്ന ധ്യാനം സമ്പൂർണമായ ആത്മീയ പരിപൂർണത പ്രാപ്തിക്കായി ശ്രീ ശുകദേവ ഗോസ്വാമി ഒരിക്കലും നിർദ്ദേശിക്കുമായിരുന്നില്ല. അപ്പൊ ശുകദേവ ഗോസ്വാമി അങ്ങനെ നിർദ്ദേശിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് അത്രയും ദുഷ്കരമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഓരോരോ അവയവങ്ങളായിട്ട് കണ്ടിട്ട് അങ്ങനെ നാമം ജപിക്കുക. ആകയാൽ അല്പജ്ഞാനികളായ ഒരു വിഭാഗം ജനങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് പോലെ ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളിലെ ആരാധനാമൂർത്തികളായ വിഷ്ണു രൂപങ്ങൾ വിഗ്രഹാരാധനയ്ക്കുള്ള സജ്ജീകരണങ്ങളല്ല, അതിലുപരി വിഷ്ണു സ്വരൂപത്തിലെ അതീന്ദ്രിയ അവയവങ്ങളെ ധ്യാനിക്കുന്നതിനുള്ള വിവിധ ആധ്യാത്മിക കേന്ദ്രങ്ങളാണവ, അല്ലെ? അങ്ങനെ ഓരോ ഇതളും അത്രയും അടി ഉയരത്തിലൊക്കെയാണ് ഓരോ പ്രതിമകള് ഓരോ കാലത്തും ഉണ്ടാക്കുന്നത്. അതെല്ലാം ഓരോരോ അതീന്ദ്രിയ അവയവങ്ങളെ ധ്യാനിക്കുന്നതിനുള്ള വിവിധ ആധ്യാത്മിക കേന്ദ്രങ്ങളാണ് അമ്പലങ്ങൾ. വിഷ്ണു ക്ഷേത്രത്തിൽ ആരാധ്യ വിഗ്രഹം ഭഗവാൻ വിഷ്ണു തന്നെയാകുന്നു. അതായത് ഭഗവത് വിഗ്രഹവും ഭഗവാനും അനന്യങ്ങളാണ്, അത് തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ തുടക്കത്തില് മനസ്സ് സ്ഥൂല രൂപത്തിൽ ഏകാഗ്രമാക്കുന്നതാണ് എളുപ്പം. ഭഗവത് വിഗ്രഹവും ഭഗവാൻ അനന്യങ്ങളാണ്. ആകയാൽ വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളതുപോലെ വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയ സ്വരൂപത്തിലെ സർവാംഗങ്ങളിലുമുള്ള ഒരു അഭിനവ ഭക്തന്റെ ഏകാഗ്രത ശ്രീ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിച്ചതുപോലെ ഒരു സ്ഥലത്ത് ഉറച്ചിരുന്ന് പ്രണവ ഓങ്കാരത്തിൽ അല്ലെങ്കിൽ വിഷ്ണു സ്വരൂപത്തിൽ സർവാംഗങ്ങളിലും ഓരോന്നോരോന്നായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തവർക്ക് ധ്യാനത്തിന് അഥവാ സമാധിക്കുള്ള ഒരു ക്ലേശരഹിതമായ ഉപായമാകുന്നു. സാധാരണക്കാരന് ആ പ്ലസ് ഉ പ്ലസ് മ എന്നിവയുടെ ആധ്യാത്മിക സംയോജനമായ ഓങ്കാരത്തെ ധ്യാനിക്കുന്നതിനേക്കാൾ കൂടുതൽ നേട്ടം ക്ഷേത്രത്തിലെ വിഷ്ണു സ്വരൂപത്തെ ധ്യാനിക്കുന്നതിലൂടെ ലഭിക്കുന്നു. ഓങ്കാരത്തിനും വിഷ്ണു സ്വരൂപങ്ങൾക്കും യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ പരമസത്യത്തെ സംബന്ധിക്കുന്ന ശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ലാത്തവർ വിഷ്ണു രൂപങ്ങളെയും അതിന്റെ വകയായ ഓങ്കാരത്തെയും തമ്മിൽ വേർതിരിച്ചുകൊണ്ട് കലഹമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ധ്യാനത്തിന്റെ അന്തിമ ലക്ഷ്യം വിഷ്ണു രൂപമാണെന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. ആ നിലയ്ക്ക് നിരാകാരമായ ഓങ്കാരത്തിൽ വെറും ഓംകാരം പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിടത്ത് വെറുതെ ധ്യാനിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഭഗവാന്റെ ആ രൂപത്തെ ഓർമ്മിച്ചുകൊണ്ട് അപ്പൊ അമ്പലങ്ങളിലും ഒക്കെ പോയി അതെല്ലാം നമ്മളെ മനസ്സിൽ പതിക്കിപ്പിക്കുക, അല്ലെ? ഓങ്കാരത്തെ ധ്യാനിക്കുന്നത് ക്ലേശഭരിതമാണ്, നമ്മൾക്കതിന് സാധിക്കില്ല. അതുകൊണ്ടാണ് ശുകദേവ ഗോസ്വാമി എന്ത് പറയുന്നത്? വിരാട് പുരുഷ ധ്യാനമാണ് ഉപാധി. ഓങ്കാരത്തെ ധ്യാനിക്കുന്നത് ക്ലേശഭരിതവും വിഷ്ണു രൂപത്തെ ധ്യാനിക്കുന്നത് ക്ലേശരഹിതവുമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ രൂപത്തെ തന്നെ ഓർത്തുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വിഗ്രഹം മുന്നിൽ വെച്ചുകൊണ്ട് നാമം ചൊല്ലുക, എന്നിട്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ മനസ്സിനെ കുറച്ചൊക്കെ ഒന്ന് അടക്കി നിർത്താൻ സാധിക്കും. ശ്ലോകം 20. രജസ്തമോഭ്യാമാപ്ഷിതം വിമൂഢം മന ആത്മനഃ യച്ഛേധാരണയ ധീരോ ഹന്തിയ തത്കൃതം മലം. രജഃ രജോ ഗുണം തമോഭ്യാം ഭൗതിക പ്രകൃതിയുടെ തമോ ഗുണങ്ങളാലും അക്ഷിപ്തം വിഫലമായ വിമൂഢം സംഭ്രാന്തമായ മനഃ മനസ്സ് ആത്മനഃ ഒരുവന്റെ സ്വന്തം യച്ഛേത് ധാരണയാ സംബന്ധിച്ച ധീര ശാന്തതയുള്ളവൻ ഹന്തി നശിപ്പിക്കുന്നു യാ അവയെല്ലാം തത്കൃതം മലം വൃത്തിഹീനമായ വസ്തുക്കൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുവാദ്. ജയ് ശ്രീല പ്രഭുവാദ്. ഒരുവന്റെ മനസ്സ് ഭൗതിക പ്രകൃതിയുടെ രജോ ഗുണത്താൽ വിഹ്വലമാവുകയും
തമോ ഗുണത്താൽ സംഭ്രമിക്കുകയും ചെയ്യുന്നു. രജോ ഗുണം കൂടുതലുള്ളവർക്ക് ഒരിടത്തും അടങ്ങിയിരിക്കാൻ സാധിക്കില്ല, അല്ലെ? സത്വഗുണികളാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചു നേരം മനസ്സിനെ ഏകാഗ്രമാക്കിയിരിക്കാൻ സാധിക്കും. പക്ഷെ രജോ ഗുണികൾ എപ്പോഴും എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഓരോ കാര്യത്തിനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നുകൊണ്ടേയിരിക്കും. തമോ ഗുണികളാണെങ്കിലോ സംഭ്രമിക്കുന്നു, അവർക്ക് മനോവിഭ്രാന്തി വരെ വരുന്നു. അത്തരം ഭ്രമങ്ങളെ വിഷ്ണു ഭഗവാനുമായുള്ള ബന്ധത്തിലൂടെ തിരുത്തുവാനും അവയാൽ സൃഷ്ടിക്കപ്പെട്ട അശുദ്ധ വിഷയങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് ശാന്തമായി തീരുവാനും ഒരുവന് കഴിയും. എങ്ങനെ? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് തമോ ഗുണികൾക്ക് രജോ ഗുണികളാവാനും രജോ ഗുണികൾക്ക് സത്വഗുണത്തിലേക്ക് എത്താനും സാധിക്കും. അപ്പൊ വിഷ്ണു ഭഗവാനുമായുള്ള ബന്ധത്തിലൂടെ ഇതൊക്കെ തിരുത്തുവാനും അവയാൽ സൃഷ്ടിക്കപ്പെട്ട അശുദ്ധ വിഷയങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് ശാന്തമായി തീരുവാനും ഒരുവന് കഴിയുന്നു. ഭാവാർത്ഥം: രജസ്, തമസ് എന്നീ ഗുണങ്ങളാൽ നയിക്കപ്പെടുന്നവർ പൊതുവെ ഭഗവത് സാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന അതീന്ദ്രിയ പദവിയിൽ നിവിഷ്ടമായിരിക്കുന്നതിന് യഥാർത്ഥ പരീക്ഷാർത്ഥികളായിരിക്കുക സാധ്യമല്ല. അവർക്ക് അത്ര അതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. സത്വഗുണത്താൽ നയിക്കപ്പെടുന്നവർക്ക് മാത്രമേ പരമസത്യത്തെക്കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കുകയുള്ളൂ. സത്വഗുണത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എങ്ങനെ ഇതിനെപ്പറ്റി ഭഗവാനുണ്ട്, ഭഗവാന്റെ അറിവ്, ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം എന്താണ്, അതിനെക്കുറിച്ചൊക്കെ ജ്ഞാനം ലഭിക്കുള്ളൂ. രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ പ്രഭാവങ്ങൾ എന്താണ്? ധനം, സ്ത്രീജനങ്ങൾ എന്നിവരോടുള്ള മിതമായ അഭിനിവേശത്തിലൂടെ പ്രകടമാകുന്നു. അങ്ങനെ സ്ത്രീകളോട് അധികം അഭിനിവേശമുള്ളവരൊക്കെ രജോ ഗുണികളാണ്. ധനത്തോടും സ്ത്രീകളോടും അമിത ആസക്തിയുള്ളവർക്ക് അവരുടെ താല്പര്യത്തെ വിഷ്ണുവിന്റെ പ്രബലമായ നിരാകാര ഭാവത്തിലൂടെയുള്ള നിരന്തര വിഷ്ണു സ്മരണയിലൂടെ മാത്രമേ ശുദ്ധി ചെയ്യാൻ സാധ്യമാകൂ. അവരുടെ ആ താല്പര്യമൊക്കെ വിട്ടുപോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാൻ തന്നെ സഹായിക്കണം. സാമാന്യന അവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ അദ്വൈതവാദികൾ രജോ തമോ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടവരാണ്. ഭഗവാൻ ഇല്ലാന്ന് വിശ്വസിക്കുന്നവര് രജോ ഗുണികളും തമോ ഗുണികളുമാണ്. മുക്താത്മാക്കളെന്ന് സ്വയം വിചാരിക്കുന്ന അത്തരം അവ്യക്തിഗതവാദികൾക്ക് പരിപൂർണ സത്യത്തിന്റെ അതീന്ദ്രിയ വ്യക്തിഗത ഭാവത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവർ മുക്താത്മാക്കളാണ്, അതായത് ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം വിചാരിക്കുന്ന അത്തരം അവ്യക്തിഗതവാദികൾ, ഭഗവാന് രൂപമില്ലെന്ന് പറയുന്നവര് പരിപൂർണ സത്യത്തിന്റെ അതീന്ദ്രിയ വ്യക്തിഗത ഭാവത്തെക്കുറിച്ച് അവർക്ക് യാതൊരു അറിവുമില്ല. പരിപൂർണന്റെ വ്യക്തിഗത ഭാവത്തെക്കുറിച്ച് തീർത്തും അജ്ഞരാകയാൽ യഥാർത്ഥത്തിൽ അവർ ഹൃദയശുദ്ധി ഇല്ലാത്തവരാണ്. അനേകായിരം ജന്മങ്ങൾക്ക് ശേഷം നിർവ്യക്തിക ദാർശനികൻ, അതായത് അവ്യക്തിഗതവാദിയായ തത്വജ്ഞാനൊക്കെ പറയുന്നവര് പല പല ജന്മങ്ങൾക്ക് ശേഷം പരമദിവ്യോത്തമ പുരുഷന് സ്വയം സമർപ്പണം ചെയ്യുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, അല്ലെ? ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. 1000 അല്ലെ 10,000 ഒരുവൻ മാത്രമായിരിക്കും അവസാനം ഭഗവാനിനെ കുറിച്ച് അറിയാൻ വരുന്നത്. ഭഗവത്ഗീതയെ പറഞ്ഞിരിക്കുക, അഭിനവ അവ്യക്തവാദിക്ക് സകലത്തിലും ഭഗവാൻ ഉണ്ടെന്ന വിശ്വാസത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരം കൈവരിക്കാൻ ഒരവസരം നൽകിയിരിക്കുന്നു. സർവേശ്വരവാദം അതിന്റെ ഉത്തുംഗതലത്തെ പരിപൂർണ സത്യത്തെക്കുറിച്ചുള്ള അവ്യക്തിഗത കൽപ്പനകൾക്ക് രൂപം നൽകാൻ പഠിതാവിനെ അനുവദിക്കുന്നില്ല. എന്നാൽ അത് പരിപൂർണ സത്യത്തെക്കുറിച്ചുള്ള സങ്കല്പനങ്ങളെ ഭൗതിക ശക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിന്റെ പ്രവർത്തന തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. ജീവശക്തിയുടെ അവശ്യ ഘടകമായ സേവന മനോഭാവത്താൽ ഭൗതിക ശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം പരിപൂർണനുമായി കൃത്യമായി ബന്ധിപ്പിക്കാൻ കഴിയും. സേവന മനോഭാവത്താൽ സർവ്വതിനെയും ആത്മീയ അസ്തിത്വത്തിലേക്ക് പരിവർത്തിക്കാനുള്ള കല ശുദ്ധ ഭഗവത് ഭക്തനറിയാം. മാത്രമല്ല സർവം ബ്രഹ്മമയം എന്ന തത്വത്തെ പരിപൂർണതയിൽ എത്തിക്കുന്നതിന് ഭക്തിയുടെ പാതയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ എല്ലാം ആ തത്വത്തെ പരിപൂർണതയിൽ എത്താന്ന് വെച്ചാൽ ഭഗവാനിലേക്ക് എത്തിക്കുക. ആ ഭഗവാനിലേക്ക് എത്തിച്ചാല് അത് ഭക്തിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിനാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്.
ശ്രീ ഗുരുദേവ് കി ജയ്. നിത്തായി ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇന്ന് നെറ്റിന്റെ ഒക്കെ പ്രോബ്ലം. ഹരേ കൃഷ്ണ ഹരേ മാതാജി പ്രണാമം. കൃഷ്ണ. അപ്പൊ അന്നാന്ന് എടുത്തത് കുറച്ചൊക്കെ ഒന്ന് വായിക്കുക. അങ്ങനെയൊക്കെ വായിച്ചു വരുമ്പോ നമുക്ക് ഭാഗവതം ഒരുവിധം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും. വായിച്ചാൽ എന്തെങ്കിലും മനസ്സിലാന്നുള്ളൊരു ഭാവത്തിലേക്ക് എത്തും. അപ്പൊ നമുക്ക് നാളെ കാണാം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ മാതാജി കൃഷ്ണ പ്രണാമം. കൃഷ്ണ ഹരേ പ്രണാമം.